ഓലക്കിളി എന്ന കവിതയാണ്. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടങ്ങുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്കു സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവൂറും സ്വരം കൊടുത്തു. അകലെ അങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം ഒടുന്നനെ അതിൻ ചിറകണങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞു പോയി. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു. ഇന്നതാണെൻ മനസ്സിന്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. ഇന്നതാണെൻ മനസ്സിന്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടങ്ങുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. Thank you. നമസ്കാരം. ഞാനിന്നിവിടെ ആലപിക്കാൻ പോകുന്ന കവിതയുടെ പേര് അവകാശം. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ കൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ കൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചു കൊണ്ടണ്ണാറ കണ്ണനും നോട്ടമിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചു കൊണ്ടണ്ണാറ കണ്ണൻ നോട്ടമിട്ടു. എടുത്തോട്ടെ എന്നോടിക്കിതച്ചു കൊണ്ടൊത്തിരി പൂത്താം കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. എടുത്തോട്ടെ എന്നോടിക്കിതച്ചു കൊണ്ടൊത്തിരി പൂത്താം കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി
പെടാതോരും വന്നിരിക്കാം. കണ്ണു ചിമ്മുന്നതിന് മുമ്പേ എന്നെത്രയോ കണ്ണിൽ പെടാതോരും വന്നിരിക്കാം. ആർക്കാണിതിൽ അവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ആർക്കാണിതിൽ അവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. നന്ദി. ലക്ഷ്മി ലക്ഷ്മിയാസ് നമസ്കാരം. ഈ മാഷ് എഴുതിയ കുറ്റസമ്മതം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. തൊട്ടാൽ പിണങ്ങും ചെടിയെ നിന്നെ തൊട്ടുകൂടായി, തൊട്ടാൽ പിണങ്ങും ചെടിയെ നിന്നെ തൊട്ടതൻ കുറ്റമാണോ? ഇത്രയൊളിക്കുവാനെന്തേ നിനക്കത്രയ്ക്കു നാണമാകുന്നുണ്ടോ? ഒട്ടു നീ വാടിക്കുഴഞ്ഞു. പറഞ്ഞോ, ഒന്നുകൂടി പഠിക്കോ, ഒന്നുകൂടി പഠിക്കോ, നോക്കി പഠിക്കോ. ഈ മാഷ് എഴുതിയ കുറ്റസമ്മതം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. തൊട്ടാൽ പിണങ്ങും ചെടിയെ നിന്നെ തൊട്ടതൻ കുറ്റമാണാവോ? ഇത്രയൊളിക്കുവാനെന്തേ നിനക്കത്രയ്ക്കു നാണമാകുന്നോ? തൊട്ടാൽ പിണങ്ങും ചെടിയെ നിന്നെ തൊട്ടതൻ കുറ്റമാണാവോ? ഇത്രയൊളിക്കുവാനെന്തേ നിനക്കത്രയ്ക്കു നാണമാകുന്നോ? ഒട്ടു നീ വാടിക്കുഴഞ്ഞു. ഞാനതൊട്ടും നിനച്ചതേയല്ല. പെട്ടെന്നാണെല്ലാം കഴിഞ്ഞു. കണ്ണിൽ പെട്ടത് പിന്നെയാണല്ലോ. ചൊക്കിച്ചുളിഞ്ഞു നീ ചാഞ്ഞു. തല ചുറ്റിയ പോലെയായല്ലോ. നെറ്റി ചുളിച്ചു ഞാൻ നോക്കി. നിന്നെ തെറ്റിദ്ധരിച്ചതാണല്ലോ. ചൊക്കിച്ചുളിഞ്ഞു നീ ചാഞ്ഞു. തല ചുറ്റിയ പോലെയായല്ലോ. നെറ്റി ചുളിച്ചു ഞാൻ നോക്കി. നിന്നെ തെറ്റിദ്ധരിച്ചതാണല്ലോ. നീയൊരു പാവമാണെന്നേ തോന്നി നിന്റെ ആ ശീലങ്ങൾ കാൺകേ. നീയൊരു പാവമാണെന്നേ തോന്നി നിന്റെ ആ ശീലങ്ങൾ കാൺകേ. നീയൊരു കൊച്ചു കുഞ്ഞാന്നേ തോന്നി നിന്റെ ചിണുക്കങ്ങൾ കാൺകേ. നീയൊരു കൊച്ചു കുഞ്ഞാന്നേ തോന്നി നിന്റെ ചിണുക്കങ്ങൾ കാൺകേ.
വാടിത്തളരുന്നതാകാം തൊട്ടവാടി എന്നായി നിൻ പേര്. അല്ലാതെ ഞങ്ങളില്ലാരും നിന്നെ വല്ലാതെയാക്കുകയില്ല. നാട്ടുവഴികൾക്കരികിൽ നന്നായി താനെ പടർന്നു നിൽക്കുമ്പോൾ നീളെ ചിരിച്ചുകൊണ്ടല്ലേ കാണു നീയൊരു നീരാളമായി. കൊള്ളാമി പൂവുകളെല്ലാം മങ്ങി മിന്നും വിളക്കുകൾ പോലെ. മങ്ങിയതെങ്കിലും നന്ന് നിന്റെ മന്ദഹാസത്തിൻ വെളിച്ചം. കൊള്ളാമി പൂവുകളെല്ലാം മങ്ങി മിന്നും വിളക്കുകൾ പോലെ. മങ്ങിയതെങ്കിലും നന്ന് നിന്റെ മന്ദഹാസത്തിൻ വെളിച്ചം. ഉള്ളു തുറന്നു ചിരിക്കും നിന്നെ തള്ളുവാനാകില്ലെനിക്ക്. ഉള്ളു തുറന്നു ചിരിക്കും നിന്നെ തള്ളുവാനാകില്ലെനിക്ക്. മുള്ളിനു മീതെ ഇതെല്ലാം എന്ന് മുന്നമേ ഞാനറിഞ്ഞില്ല. മുള്ളിനു മീതെ ഇതെല്ലാം എന്ന് മുന്നമേ ഞാനറിഞ്ഞില്ല. നന്ദി. എന്താ പേര് പറഞ്ഞേ? ആത്മീക. മലയാളത്തിലെ പ്രശസ്ത കവി ഈജിനൽ മാഷിന്റെ അവകാശം. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കുഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ പൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ പൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറി ചിലച്ചുകൊണ്ടണ്ണാറ കണ്ണൻ തോറ്റവിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറി ചിലച്ചുകൊണ്ടണ്ണാറ കണ്ണൻ തോറ്റവിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടി കിതച്ചുകൊണ്ടൊത്തിരി കൂത്താം കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരംന്നോ ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഒന്നെടുത്തോട്ടെ എന്നോടി കിതച്ചുകൊണ്ടൊത്തിരി കൂത്താം കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരംന്നോ ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലെ കുന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുൻപേ അന്നെത്രയും കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലെ കുന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുൻപേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ആർക്ക
കാലമെത്തി ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴ കാലമെത്തി. നമസ്കാരം. ഈ ജിനൻ മാഷിന്റെ കുരുത്തോലം കിളി എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലോചിക്കുന്നത്. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഒളിച്ചുറച്ചു. അതിലൊന്നു ഇടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ. മുളം തന്നിൽ മധുവും സ്വയം കൊടുത്തു. അകലെ അങ്ങാകാശം നിറഞ്ഞു കാണാൻ. അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. ഒടുവിലൻ മനസ്സൊന്നു കൊടുത്ത നേരം കൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. ഒടുവിലൻ മനസ്സൊന്നു കൊടുത്ത നേരം കൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞു പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞു പോയി. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നേ. ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു. ഇന്നതാണെൻ മനസ്സിന്റെ തളിർച്ചില്ലയിൽ എഴുന്നേതോ മൃദുരാഗം ശ്രുതി നീക്കുന്നു. ഇന്നതാണെൻ മനസ്സിന്റെ തളിർച്ചില്ലയിൽ എഴുന്നേതോ മൃദുരാഗം ശ്രുതി നീക്കുന്നു. എഴുന്നേതോ മൃദുരാഗം ശ്രുതി നീക്കുന്നു. കൈലാസ് കേബി. ഈ ജിനൻ മാഷിന്റെ കുരുത്തോല കിളി എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലോചിക്കാൻ പോകുന്നത്. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിനെന്റെ
അതൊന്ന് പറഞ്ഞോ. ഹൈസ്കൂളാണ് കേട്ടോ ഇനി ഹൈസ്കൂൾ തുടങ്ങുന്നത്. വിഭാഗം. ഓക്കെ, അത് കയറി പോകാനെ കുറച്ചുകൂടി കയറി. ആ ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ജിനൻ മാഷ് എഴുതിയ അവകാശികൾ എന്ന കവിതയാണ്. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറി ചിലച്ചു കൊണ്ടന്നാറക്കന്നാലും നോട്ടമിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറി ചിലച്ചു കൊണ്ടന്നാറക്കന്നാലും നോട്ടമിട്ടു. ഞാനന്ന് ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുണ്ടു വന്നു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുണ്ടു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിന് മുമ്പേ എന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. കണ്ണു ചിമ്മുന്നതിന് മുമ്പേ എന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ആ കാണതിന് അവകാശമെന്നൊന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങിയിരുന്നു. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. പിന്നെയും മാമ്പഴക്കാലമെത്തി. ദിയ മിയ. ദിയ. നമസ്കാരം. ഈ ജിനൻ മാഷ് രചിച്ച കാലം കമഴ്ത്തിയ കൗതുകങ്ങൾ എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. നിച്ചിന്ന ചക്രങ്ങൾ കോർത്തിണക്കി പച്ചില കൊണ്ടൊരു നൂലുവണ്ടി ഞങ്ങൾ കളിച്ചു കളഞ്ഞു പണ്ട്. കണ്ടുവോ നിങ്ങൾ വഴിയിലെങ്ങാൻ. നിച്ചിന്ന ചക്രങ്ങൾ കോർത്തിണക്കി പച്ചില കൊണ്ടൊരു നൂലുവണ്ടി ഞങ്ങൾ കളിച്ചു കളഞ്ഞു പണ്ട്. കണ്ടുവോ നിങ്ങൾ വഴിയിലെങ്ങാൻ. നൂലിട്ട ഫോണിലൂടെ ഇന്നും നമ്മൾ മിച്ചിങ്ങ കൊണ്ടൊരു നൂലുവണ്ടി. മിച്ചിങ്ങ കൊണ്ടൊരു നൂലുവണ്ടി ചക്രങ്ങൾ കൊണ്ടൊരു നൂലുവണ്ടി. നൂലിട്ട ഫോണിലൂടെ ഇന്നും ഞങ്ങൾ നൂറു സ്വകാര്യം പറഞ്ഞു ഞങ്ങൾ. കണ്ടുവോ നിങ്ങൾ വഴിയരികിൽ എന്നും ആശിഷ്ടങ്ങൾ നിങ്ങൾ. മിച്ചിങ്ങ ചക്രങ്ങൾ കോർത്തിണക്കി പച്ചില കൊണ്ടൊരു നൂലുവണ്ടി ഞങ്ങൾ കളഞ്ഞു കളിച്ചു പണ്ട്. കണ്ടുവോ നിങ്ങൾ വഴിയരികിൽ. ഈർക്കിളി കൊണ്ടൊരു കണ്ണടകൾ ഈർക്കിളി കണ്ണട വച്ചു ഞങ്ങൾ. ഈരേഴുലകവും നോക്കി നിന്നു. കണ്ടുവോ മണ്ണിൽ പുതഞ്ഞിടുന്ന കണ്ണടച്ചുത്തിൻ്റെ രണ്ടു വട്ടം. ഈർക്കിളി കണ്ണട വച്ചു ഞങ്ങൾ. ഈരേഴുലകവും
കമഴ്ത്തിക്കളഞ്ഞതാകാം. കാര്യമില്ലാത്തൊരീ കൗതുകങ്ങൾ കാലം കമഴ്ത്തിക്കളഞ്ഞ